മെയ് 13-ാം തീയതി നാം ഇന്ന് പരിചയപ്പെടുന്നത് വിശുദ്ധ ഇമൽഡായെ പറ്റിയാണ്. ബൊളോഞ്ഞയിലെ ഒരു പ്രഭു കുടുംബത്തിലാണ് ഇമൽഡ ജനിച്ചത്. പിതാവ് ഇഗാനോ ലാംബർട്ടീനിയും മാതാവ് കാസ്റ്റോറ വിലൂസിയും ആയിരുന്നു. ഇമൽഡ ശൈശവം മുതൽ ഏകാന്തമായി പ്രാർത്ഥിക്കുന്നതിൽ അവാജ്യമായ ആനന്ദം കണ്ടെത്തിയിരുന്നു. വീട്ടിലെ ഒരു മുറി പുഷ്പങ്ങളും ചിത്രങ്ങളും കൊണ്ട് അലങ്കരിച്ച് താൽക്കാലിക പ്രാർത്ഥനാലയമായി ഉപയോഗിച്ചു പോന്നു. ഇമൽഡയ്ക്ക് 9 വയസ്സ് പ്രായമായപ്പോൾ അവൾ ആത്മശിക്ഷണത്തിനും പഠനത്തിനുമായി വാൽഡി പിയേട്രയിലെ ഒരു ഡൊമിനിക്കൻ ആശ്രമത്തിലേക്ക് താമസം മാറ്റി. വൈകാതെ അവൾ അവിടുത്തെ സന്യാസിനിമാരുടെ കണ്ണിലുണ്ണിയായി തീർന്നു. അവളുടെ അനിതര സാധാരണമായ ഭക്തിതീഷ്മത തകലർക്കും ആധ്യാത്മികമായ ഉണർവും നവോന്മേഷവും പ്രദാനം ചെയ്തു. വിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയാണ് അവളെ ശാശ്വത സ്മരണാർഹയാക്കിയത്. കുർബാന സ്വീകരണം മാത്രമായിരുന്നു അവളുടെ ഏക ജീവിതാഭിലാഷം. ആ കാലയളവിൽ കുർബാന സ്വീകരണത്തിന് 12 വയസ്സ് പൂർത്തിയാക്കണമെന്നായിരുന്നു നിയമം. അതിനാൽ അവൾ അത്യധികം ദുഃഖിച്ചു. ഇമൽഡയ്ക്ക് 11 വയസ്സായിരിക്കെ ഒരു അസാധാരണമായ സംഭവം ഉണ്ടായി. ഭർത്താവിന്റെ സ്വർഗാരോഹണ ദിനത്തിൽ മഠത്തിലെ സന്യാസിനിമാരെല്ലാം വിശുദ്ധ കുർബാന സ്വീകരിച്ചു. തനിക്ക് മാത്രം കുർബാന സ്വീകരിക്കാനാവാത്തതിൽ അവൾ വിഷമിച്ചു. കുർബാന കഴിഞ്ഞ് സന്യാസിനിമാർ ദേവാലയത്തിൽ നിന്ന് പോകാൻ ഭാവിക്കെ സക്രാരിയുടെ മുൻപിൽ കുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഇമൽഡായുടെ ശിരസിനു മീതെ അന്തരീക്ഷത്തിൽ തിരുവോസ്തി വന്നു നിൽക്കുന്നതായി കണ്ടു. ഉടനെ തന്നെ അവർ ദേവാലയത്തിലെ വൈദികനെ വിവരം ധരിപ്പിച്ചു. പെട്ടെന്ന് വൈദികൻ ഒരു താലവുമായി ഓടിയെത്തി. എന്നാൽ വൈദികനെ അപ്പോൾ കുർബാന ഇമൽഡായ്ക്ക് നൽകുകയല്ലാതെ മറ്റൊന്നും ചെയ്യുവാൻ കഴിയുമായിരുന്നില്ല. ഇമൽഡായെ സംബന്ധിച്ചിടത്തോളം ആ കുർബാന സ്വീകരണം ആദ്യത്തെയും അവസാനത്തേതുമായിരുന്നു.